എല്ലാവർക്കും എജ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ടൈപ്പ് റൈറ്റിൻ്റെ പാർട്സുകളാണ് ഓരോ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു വരുന്നത്. ഇപ്പം ഹിസ്റ്ററി കഴിഞ്ഞു, ഇപ്പം പാർട്സുകളിലേക്ക് കടന്നു അല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ച പാർട്സുകളൊക്കെ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇനി നമ്മൾ ടൈപ്പ് റൈറ്ററിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏതാ വെച്ചാൽ റോക്കർ മെക്കാനിസം. റോക്കർ മെക്കാനിസം എന്ന് പറയുമ്പം ടൈപ്പ് റൈറ്ററിൻ്റെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന, അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഉള്ളിൽ എന്താ സംഭവിക്കുന്നതിനുള്ള ഏകദേശം ഒരു രൂപരേഖയാണ് ഈ റോക്കർ മെക്കാനിസത്തിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ റോക്കർ മെക്കാനിസത്തിൽ ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട 3 പാർട്സ് ആണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ 3 പാർട്സുകൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ റോക്കർ മെക്കാനിസം. അപ്പൊ ഈ 3 പാർട്സിനെ കുറിച്ചും നമ്മൾ ഈ റോക്കർ മെക്കാനിസത്തിനെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഈ പ്രധാനപ്പെട്ട ഈ 3 ഭാഗത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുക. സോ നമുക്ക് റോക്കർ മെക്കാനിസം പഠിച്ചു തുടങ്ങാം. അപ്പൊ എന്താ റോക്കർ മെക്കാനിസം? നമ്മൾ പഠിക്കുന്ന ഏതാണ്? റോക്കർ മെക്കാനിസം. റോക്കർ മെക്കാനിസം എന്ന് പറയുമ്പം നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യത്തില്ലേ. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ എ എന്നുള്ള ഒരു ലെറ്റർ ടൈപ്പ് ചെയ്തു അല്ലേ. ഈ എ എന്നുള്ള ലെറ്റർ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അത് ആ പേപ്പറിൽ വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമ്മളിപ്പം എ എന്നുള്ളത് പ്രസ് ചെയ്യുമ്പം നമ്മൾ വെക്കുന്ന പേപ്പറിൽ എന്താവുന്നു? അതിൽ എ എന്നുള്ള ലെറ്റർ വരുന്നു അല്ലേ. പക്ഷെ അത് എങ്ങനെയാ വരുന്നതെന്ന് അറിയോ? അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം എ എന്നുള്ള ലെറ്ററിൽ നമ്മൾ പ്രസ് ചെയ്യും അല്ലേ. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ, അതായത് നമ്മൾ എ എന്നുള്ള ലെറ്റർ പ്രസ് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ 2-3 പാർട്സുകളുണ്ട്. ആ 2-3 പാർട്സുകൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നമ്മൾ എ എന്നുള്ള ഈ ലെറ്റർ നമുക്ക് എന്തിൽ കിട്ടുക? പേപ്പറിൽ വരുന്നത്. പിന്നെ അടുത്ത ലെറ്റർ അടിക്കുമ്പോൾ അടുത്ത ലെറ്റർ വരുന്നത്. മനസ്സിലായോ? അപ്പം ആ ഏതൊക്കെ പാർട്ടുകളാണ്, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെയാണ് ഈ റോക്കർ മെക്കാനിസത്തിൽ പറയുന്നത്. അപ്പം റോക്കർ മെക്കാനിസത്തിൽ ഉള്ള 3 ഭാഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് പീനിയൻ വീലാണ്. ഇത് അത്യാവശ്യം കേട്ട് പരിചയമുണ്ടാവും. നമ്മൾ കാരേജ് പറഞ്ഞപ്പോഴും മെയിൻ സ്പ്രിങ് പറഞ്ഞപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. പീനിയൻ വീല്. രണ്ടാമത്തത് എസ്കേപ്മെന്റ് വീല്. മൂന്ന് ഡോഗ് ബ്ലോക്ക്. ഞാൻ കാരേജ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഇനി അങ്ങോട്ട് പാർട്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡോഗ് ബ്ലോക്കിനെ കുറിച്ചും എസ്കേപ്മെന്റ് വീലിനെ കുറിച്ചും പീനിയൻ വീലിനെ കുറിച്ചൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ ഇപ്പം പറയും. അപ്പം ഇത് ഈ 3 ഭാഗങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ് റോക്കർ മെക്കാനിസം. ഡോഗ് ബ്ലോക്കിൽ തന്നെ ഡോഗ് ബ്ലോക്ക് 2 എണ്ണം വരും. റിജിഡ് ഡോഗ് ബ്ലോക്കും ഏതോ ലൂസ് ബ്ലോക്കും. ഡോഗ് ബ്ലോക്കിൽ 2 എണ്ണം വരും, റിജിഡ് ബ്ലോക്ക്, ലൂസ് ബ്ലോക്ക്. അപ്പം റോക്കർ മെക്കാനിസത്തിൽ പീനിയൻ വീൽ, എസ്കേപ്മെന്റ്, ഡോഗ് ബ്ലോക്ക്, ഈ 3 എണ്ണം ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഏത്? റോക്കർ മെക്കാനിസം. റോക്കർ മെക്കാനിസം എങ്ങനെയാ വെച്ചാൽ, നമ്മൾ കാരേജിന്റെ മൂവ്മെന്റ് എങ്ങനെയായിരുന്നു? കാരേജിന്റെ മൂവ്മെന്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ് അല്ലേ. അപ്പം കാരേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരേജിനെ എന്തുമായിട്ടാ കണക്ട് ചെയ്തിട്ടുള്ളത്? അതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. കാരേജിനെ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് മെയിൻ സ്പ്രിങ് ആണ് അല്ലെ. മെയിൻ സ്പ്രിങ്ങുമായിട്ട് കാരേജിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ മെയിൻ സ്പ്രിങ്ങിനെ ഈ കാരേജും മെയിൻ സ്പ്രിങ്ങും തമ്മിൽ കണക്ട് ചെയ്തത് എന്ത് വഴിയാണ്? ഡ്രോ ബാൻഡ് വഴിയാണ് അല്ലെ. അപ്പം ഈ മെയിൻ സ്പ്രിങ് ആണ് കാരേജിന് വേണ്ട മോട്ടീവ് ഫോഴ്സ്, അല്ലെങ്കിൽ കാരേജിന് പ്രവർത്തിക്കാൻ വേണ്ട മൂവ്മെന്റിന് വേണ്ട ഫോഴ്സ് നൽകുന്ന ആരാ? മെയിൻ സ്പ്രിങ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇനി ഈ ഇപ്പം കാരേജിന് വേണ്ട മൂവ്മെന്റിനുള്ള ഫോഴ്സ് നൽകുന്നതാണ് മെയിൻ സ്പ്രിങ് അല്ലെ. കാരേജിന്റെ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നത് ആരാണ്? അതാരാ ശരിക്കും? ഈ ഡോഗ് ബ്ലോക്ക് ആണ് അല്ലെ.
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോഗ് ബ്ലോക്ക് ആണ്. അതിൽ എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ അല്ലെ എടുത്തു പറയുകയാണെങ്കിൽ ശരിക്കും ആരാണ്? റിജിഡ് ബ്ലോക്ക് ആണ് കാരേജിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വിശദമായി പറയും. അതായത് കാരേജിന്റെ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നത് ഈ ഡോഗ് ബ്ലോക്ക് അല്ലെങ്കിൽ ഈ റിജിഡ് ബ്ലോക്ക് ആണ്. അതെങ്ങനെയാ സംഭവിക്കുന്നത് വെച്ചാല് കാരേജിൽ ഒരു ഡിഗ്രി കാരേജിന്റെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, പല ടൈപ്പ് കാരേജ് പറഞ്ഞിട്ടില്ലായിരുന്നോ? ഫൂൾസ് ക്യാപ്പ് ഓർമ്മല്ലേ? അങ്ങനെ മാനിഫെസ്റ്റ് പിന്നെ കാരേജ്, എക്സ് മാനിഫെസ്റ്റ് കാരേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്പൊ അവർക്ക് നമ്മൾ പറഞ്ഞിട്ട് എത്ര ഡിഗ്രി, ഓരോ ഡിഗ്രി എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? അതേപോലെ അപ്പൊ അങ്ങനെ ഒരു കാരേജിന്റെ ഒരു ഡിഗ്രി മൂവ്മെന്റിന് അല്ലെങ്കിൽ ഒരു കാരേജിന്റെ ഒരു ഡിഗ്രി മൂവ്മെന്റ് നടക്കുമ്പോൾ, അതായത് നമ്മളിപ്പോ എ എന്നുള്ള ഒരു ലെറ്റർ ആണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് വിചാരിച്ചോളൂ. എ എന്നുള്ള ഒരു ലെറ്റർ ഇവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ കാരേജ് ശരിക്കും ഒരു ഡിഗ്രിയാണ് മുന്നോട്ട് മൂവ് ചെയ്യുന്നത് അല്ലെ. അപ്പം ആ ഒരു ഡിഗ്രി മൂവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡിഗ്രി മൂവ് ചെയ്യുമ്പോൾ കാരേജ് എന്ത് ചെയ്യും? ഇവിടെ എത്തുമെന്ന് വിചാരിച്ചോളൂ. അപ്പൊ കാരേജിന് ഇങ്ങനെ മെയിൻ സ്പ്രിങ്ങുമായിട്ട് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ടാവും ഈ ഡ്രോ കോഡ് വഴി. ഇതിപ്പോ ഡ്രോ കോഡ് ആണെങ്കിൽ ഇവിടെ കാരേജ് ഉണ്ടാവും, ഇവിടെ എന്തുണ്ടാവും? മെയിൻ സ്പ്രിങ് ഉണ്ടാവും. അപ്പൊ ഇതിനെ നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ നല്ല ഇങ്ങനെ വലിയുന്ന അത്രയും വലിയാതെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇതിനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വലിച്ചു വെച്ചായിരിക്കും. അപ്പൊ ഈ ഒരു ഇവിടെ നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യും, ഒരു ഡിഗ്രിയിൽ കാരേജ് മൂവ് ചെയ്യുമ്പോൾ ഇവിടെ എങ്ങനെ എന്ത് ചെയ്യും? ഇവിടെ എങ്ങനെ കറക്റ്റായി നിൽക്കും. അപ്പൊ ഇവിടെ എങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത് ആരാണ് ശരിക്കും? അല്ലെങ്കിൽ ഈ കാരേജിന്റെ ഈ ഒരു കൃത്യമായിട്ടുള്ള ഈ ഒരു എന്താ പറയാ, ഈ പ്രസ് ചെയ്തിട്ടുള്ള ഇവിടെയുള്ള ഈ കണക്ഷൻ അല്ലെങ്കിൽ അവിടെയുള്ള പിന്നെ ബ്ലോക്ക് ചെയ്യുന്നത് ആരാണ്? ഈ റോക്കർ മെക്കാനിസം ആണ്. അപ്പൊ നമ്മൾ കാരേജ് ഒരു ഡിഗ്രി മുന്നോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഡോഗ് ബ്ലോക്ക്, അതായത് ഈ കാരേജിനെ കുറിച്ച് പറയുമ്പം നമ്മൾ കാരേജിന്റെ ഉള്ളില്, കാരേജ് എന്ന് പറയുന്നത് പുറത്തുള്ള ഭാഗമാണ് അല്ലെ. അപ്പൊ ഈ കാരേജ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു ഡിഗ്രി മുന്നോട്ട് മൂവ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ കാരേജ് ഒരു ഡിഗ്രി മുന്നോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ചെയ്യുമ്പം അതില് എന്താണ് ഇങ്ങനെ ഓരോ ഡിഗ്രിയിലേക്ക് മൂവ് ചെയ്യുന്നത് സെറ്റ് ചെയ്തിട്ടുള്ള ആരാണ്? ഈ ഡോഗ് ബ്ലോക്ക് ആണ്. അതായത് കാരേജിന്റെ ഓരോ ഡിഗ്രി മൂവ്മെന്റും സെറ്റ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? ഈ ഡോഗ് ബ്ലോക്കിലാണ്. ഇനി കറക്റ്റ് അതിന്റെ മെക്കാനിസം നമ്മൾ ഇതിന് ഓരോന്നിനെ കുറിച്ചും ഡിസ്കസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഓരോന്നിനെ കുറിച്ചും പറയാം. അതിനു മുന്നേ നമ്മളെ കാരേജിൽ ഈ പീനിയൻ വീലോ അല്ലെ എസ്കേപ്മെന്റ് വീലോ അല്ലെ ഡോഗ് ബ്ലോക്കിനോ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ എക്സ്പെഷ്യലി ഡോഗ് ബ്ലോക്കിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ എന്താവും? കാരേജ് ലൂസ് ആവും, അല്ലെങ്കിൽ കാരേജ് എന്താവും? ഇവിടെ ഇങ്ങനെ സ്ട്രോങ് ആയി പിടിച്ചു നിൽക്കുന്നില്ല, അത് നിൽക്കില്ല, ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി പോവും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇനി നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ പീനിയൻ വീലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ റോക്കർ മെക്കാനിസത്തിന്റെ ക്ലാസ് നല്ല ശ്രദ്ധിച്ച് കേൾക്കണേ. ഇവിടുന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനും വരുന്നൊരു ഭാഗമാണ്. അപ്പൊ പീനിയൻ വീല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു വീലാണ് ഇത്. പീനിയൻ വീല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഒരു വീലാണ്. അതായത് നമ്മൾ കാരേജിന്റെ ഉള്ളില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരേജ് ടൈപ്പ്റൈറ്ററിന്റെ ഉള്ളിൽ കാരേജ് എടുത്തു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പ്റൈറ്ററിന്റെ ഉള്ളില് ഇങ്ങനെ ഒരു ചെറിയൊരു വട്ടത്തില് ഇങ്ങനെ ഒരു വീല് കാണാം, ഒരു ചെറിയൊരു വീല്. അത് ഈ ടൈപ്പ്റൈറ്ററിന്റെ സെന്ററിലായിട്ടാണ് വരിക. ടൈപ്പ്റൈറ്ററിന്റെ സെന്ററിലായിട്ടാണ് ഇത് വരിക, പീനിയൻ വീല് വരിക. പീനിയൻ വീലിലാണ് എന്ത്? കാരേജ് മൂവ് ചെയ്യുന്നത്. കാരേജ് മൂവ് ചെയ്യുന്നത് എവിടെയാണ്? പീനിയൻ വീലിലാണ് അല്ലെ. ഇനി കാരേജ് മൂവ് ചെയ്യുന്നത് എവിടെയാണ്? പീനിയൻ വീലിലാണ്. കാരേജ് മൂവ് ചെയ്യുന്നത് പീനിയൻ വീലിലാണ്. കാരേജ് മൂവ് ചെയ്യുന്നത് ഏതിലാണ്? പീനിയൻ വീലിലാണ് അല്ലെ. ഇനി ഈ പീനിയൻ വീല് എസ്കേപ്മെന്റ് വീലും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് ഇതിപ്പോ പീനിയൻ വീൽ ആണെങ്കിൽ, ഇതിവിടെ ഇപ്പൊ പീനിയൻ വീൽ ആണെങ്കിൽ ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ആരുണ്ടാവുക? എസ്കേപ്മെന്റ് വീൽ ഉണ്ടാവുക. അതിന്റെ മുകളിലായിട്ടാണ് ആരുണ്ടാവുക? ഡോഗ് ബ്ലോക്ക് ഉണ്ടാവുക. ഓക്കെ. അപ്പൊ ഈ പീനിയൻ വീലും
പീനിയൻ വീൽ ആരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്? പീനിയൻ വീല് കണക്റ്റഡ് വിത്ത് എസ്കേപ്മെന്റ് വീല്. ഓക്കെ, അപ്പൊ പീനിയൻ വീല് ആരുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്? എസ്കേപ്മെന്റ് വീലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇനി പീനിയൻ വീലിൽ കാര്യമായിട്ട് ഇത്രയേ ഉള്ളൂ. ഏത് ടൈപ്പ് വീലാണെന്ന് ചോദിക്കാം. കാരേജ് മൂവ് ചെയ്യുന്നത് എവിടെയാണ്, പിന്നെ അതേപോലെ പീനിയൻ വീല് എന്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന്. പീനിയൻ വീല് എസ്കേപ്മെന്റ് വീലുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൂ. ഈ 3 പോയിന്റ് മാത്രമേ പീനിയൻ വീലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പറയുന്നത് എസ്കേപ്മെന്റ് വീലിനെ കുറിച്ചാണ്. ഇതിനെ കുറിച്ചാണ്? രണ്ടാമത് എസ്കേപ്മെന്റ് വീലിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത് നമ്മൾ പറയുന്നത് എസ്കേപ്മെന്റ് വീലിനെ കുറിച്ചാണ്. ഇവിടെയും കുറച്ച് പോയിന്റ്സ് നോക്കാനുള്ളൂ. നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു എക്സാമിന് കൂടുതലായി വന്ന ആ ഒരു പോയിന്റ് ഓഫ് വ്യൂയിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം, അല്ലെങ്കിൽ ആ പോയിന്റ്സ് മാത്രം നോക്കി പോയാൽ മതി. അപ്പം എസ്കേപ്മെന്റ് വീലിനെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാ? എസ്കേപ്മെന്റ് വീൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു ബിഗ് വീലാണ്. ഒരു ബിഗ് വീലാണ് ആര്? എസ്കേപ്മെന്റ് വീല്. പീനിയൻ വീലിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഏരുണ്ടാവുക? എസ്കേപ്മെന്റ് വീല്. ഇതും ടൈപ്പ് റൈറ്ററിന്റെ സെന്ററിലായിട്ടാണ് വരിക. ഇതിപ്പോ ടൈപ്പ് റൈറ്ററിന്റെ ഉൾഭാഗമാണെങ്കിൽ ഇതിപ്പോ ഇവിടെ സെന്ററിലായിട്ട് ഇവിടെ പീനിയൻ വീല്, അതിന്റെ തൊട്ട് ബാക്കിൽ ആര് വരും? കുറച്ച് വലിയതായിട്ട് എസ്കേപ്മെന്റ് വീല് വരും. അപ്പം എസ്കേപ്മെന്റ് വീല് എന്ന് പറയുന്നത് കുറച്ച് പീനിയൻ വീലിനെ നോക്കുമ്പോൾ കുറച്ചും കൂടെ വലിയ വീലാണ് ഏത്? എസ്കേപ്മെന്റ് വീല്. പിന്നെ എസ്കേപ്മെന്റ് വീലിന്റെ മുകളിലാണ് ആര്? ഈ ഡോഗ് ബ്ലോക്ക് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആക്ട് ചെയ്യുക. ഡോഗ് ബ്ലോക്ക് ആക്ട് ഓൺ ഡാഷ്. എവിടെയാണ് ഡോഗ് ബ്ലോക്ക് ആക്ട് ചെയ്യുന്നത്? എവിടെയാണ്? എസ്കേപ്മെന്റ് വീലിലാണ്. ഡോഗ് ബ്ലോക്ക് ആക്ട് ചെയ്യുന്നത് എവിടെയാണ്? എസ്കേപ്മെന്റ് വീലിലാണ്. ഓക്കെ, അപ്പം ഈ എസ്കേപ്മെന്റ് വീല് ബിഗ് ആണ്. അതേപോലെ പീനിയൻ വീലും എസ്കേപ്മെന്റ് വീലും തമ്മിൽ എന്താണ്? കണക്ട് ചെയ്തിട്ടുണ്ട്. ഡോഗ് ബ്ലോക്ക് ആക്ട് ചെയ്യുന്നത് എവിടെയാണ്? ഈ എസ്കേപ്മെന്റ് വീലിലാണ് അല്ലേ? ഇനി എസ്കേപ്മെന്റ് വീലിൽ ഈ 2 പോയിന്റ്സിനെ കാര്യമായിട്ട് പറയാനുള്ളൂ. നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാനുള്ളത് ഡോഗ് ബ്ലോക്കിനെ കുറിച്ചാണ്. അപ്പം ഇനി നമുക്ക് ഡോഗ് ബ്ലോക്കിനെ കുറിച്ച് പറയാം. മൂന്നാമത്തെ ഭാഗമായ ഡോഗ് ബ്ലോക്കിനെ കുറിച്ച് പറയാം. ഇത് രണ്ടിലും കാര്യമായിട്ട് ഈ 2 പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. ഇനിയുള്ളതാണ് ഡോഗ് ബ്ലോക്ക്. ഡോഗ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ഇങ്ങനെ ഇവിടെ നമ്മൾ പറയുമ്പോൾ, അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ഡോഗിന്റെ ആ ഒരു രീതി തന്നെ തോന്നും. ഇനി ഡോഗ് ബ്ലോക്കില് പ്രധാനമായിട്ടും 2 ഡോഗ് ബ്ലോക്ക് ആണ്. ഏതൊക്കെയാണ്? 2 ഡോഗ് ബ്ലോക്ക് ഉണ്ട്. ഒന്ന് റിജിഡ് ഡോഗ് ബ്ലോക്കും, റിജിഡ് ബ്ലോക്ക്. മറ്റൊന്ന് ഏതാണ്? ലൂസ് ബ്ലോക്ക്. റിജിഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അനങ്ങാതെ ഇങ്ങനെ ടൈറ്റായി നിൽക്കുന്നത്. ലൂസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അതിനെ ലൂസ് ആക്കുന്നത്, മൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഡോഗ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്ററിന്റെ ഉള്ളിൽ ഇപ്പോൾ ഇത് ഏകദേശം ഒരു റെക്ടാങ്കുലർ ബോക്സ് പോലെയാണ്. ഒരു ബോക്സ് പോലെയാണ് ഡോഗ് ബ്ലോക്ക് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ ഒരു റിജിഡ് ബ്ലോക്കും ഉണ്ടാവും, എന്തുണ്ടാവും? ഒരു ലൂസ് ബ്ലോക്കും ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു റെക്ടാങ്കുലർ ഷേപ്പ് ആയിട്ട് ആണ് ഉണ്ടാവുക. അങ്ങനെ ഒരു ഇതുണ്ടാവും. ഇവിടെ എന്തുണ്ടാവും? ഇങ്ങനെ പല്ല് ഉണ്ടാവും. ഇവിടെ പിന്നെ ആരുടെ? ഇവിടെ പീനിയൻ വീല്, അതിന്റെ മുകളിൽ എസ്കേപ്മെന്റ് വീല്, അങ്ങനെയായിട്ട് വരും. അപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഈ ഡോഗ് ബ്ലോക്കിൽ ഞാൻ പറഞ്ഞു റിജിഡ് ബ്ലോക്കും ഉണ്ടാവും, ലൂസ് ബ്ലോക്കും ഉണ്ടാവും. അപ്പം കാരേജിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നത് ആരാണ്? ഡോഗ് ബ്ലോക്ക് ആണ്. അതായത് അതിൽ ഈ റിജിഡ് ബ്ലോക്ക് ആണ് നൽകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാല് ഞാൻ നേരത്തെ ഞാൻ കുറച്ച് പറഞ്ഞു വെച്ചിട്ടില്ലായിരുന്നു, കാരേജ് 1 ഡിഗ്രി മൂവ് ചെയ്യുമ്പോൾ എന്നുള്ളത്. അതായത് കാരേജ് ഓരോ ഡിഗ്രി മൂവ് ചെയ്യുന്നതും
സെറ്റ് ചെയ്തിട്ടുള്ള ഏതാണ്? ഈ ഡോഗ് ബ്ലോക്കിലാണ് അല്ലെ. ഇനി ഈ ഡോഗ് ബ്ലോക്കിൽ വെച്ചിട്ട് കാരേജ് എന്ത് ചെയ്യും? കാരേജ് ഓരോ ഡിഗ്രി എന്ത് ചെയ്യും? മൂവ് ചെയ്യും. അപ്പൊ കാരേജ് ഓരോ ഡിഗ്രി മൂവ് ചെയ്യുമ്പോൾ ഇപ്പൊ എ എന്നുള്ള ഒരു ലെറ്റർ ആണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് വെച്ചോളൂ. ആ ടൈപ്പ് ചെയ്യുമ്പോൾ കാരേജ് 1 ഡിഗ്രി മൂവ് ചെയ്യും. അപ്പൊ ആ 1 ഡിഗ്രി മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പല്ലുകൾ പോലെ ഇങ്ങനെ ഉണ്ടാവും. പല്ല് ഇങ്ങനെ ആയിട്ട് ഓരോ പല്ലുമായിട്ട് ഇങ്ങനെ വട്ടത്തിൽ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ 1 ഡിഗ്രി മൂവ് ചെയ്യുന്ന സമയത്ത് ഈ ലൂസ് ബ്ലോക്ക് എന്ത് ചെയ്യും? ഇതിനെ ഇവിടെ പിടിക്കും. ഇതിനെ പിടിക്കുന്ന സമയത്ത് ഈ കാരേജിനെ പിടിക്കും. അപ്പൊ ഈ കാരേജിന് ഇവിടെ പിടിക്കുന്ന സമയത്ത് ഈ യൂണിവേഴ്സൽ ബാർ എന്ത് ചെയ്യും? യൂണിവേഴ്സൽ ബാറിനെ ഇങ്ങനെ ഈ റിജിഡ് ബ്ലോക്ക് പിടിക്കുമ്പോൾ യൂണിവേഴ്സൽ ബാർ ഉള്ളിലേക്ക് പുഷ് ചെയ്യും. ഉള്ളിലേക്ക് പുഷ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ലൂസ് ബ്ലോക്ക് എന്ത് ചെയ്യും? ഒന്ന് ഫ്രീ ആവും. ഈ ലെറ്ററിനെ ഫ്രീ ആക്കും. അപ്പൊ ഫ്രീ ആക്കുന്ന സമയത്ത് പിന്നെ അതൊന്ന് ഇങ്ങോട്ടൊന്ന് ഫ്രീ ആവുന്ന സമയത്ത് യൂണിവേഴ്സൽ ബാറിന് അപ്പൊ ആ ഒരു ലെറ്റർ പായില്ലേ, അപ്പൊ അതിനെ ആര് പിടിക്കും? ഈ ലൂസ് ബ്ലോക്ക് കയറി ക്യാച്ച് ചെയ്യും. റിജിഡ് ബ്ലോക്ക് കയറി ക്യാച്ച് ചെയ്യും. പിന്നെ അടുത്ത് അപ്പൊ പിന്നീട് ഈ ലെറ്റർ കഴിഞ്ഞു. പിന്നെ അടുത്ത് നമ്മളിപ്പോ ബി എന്നുള്ള അല്ലെങ്കിൽ സി എന്നുള്ള ഒരു ലെറ്റർ അടിക്കുകയാണെങ്കിൽ വീണ്ടും അതെന്ത് ചെയ്യും? അവിടെ ആര് വീണ്ടും പിന്നെ ഇതാക്കും, കയറി പിടിക്കും, ലൂസ് ബ്ലോക്ക് പിടിക്കും. ലൂസ് ബ്ലോക്ക് അവിടെ ടൈറ്റ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഇതേപോലെ യൂണിവേഴ്സൽ ബാർ വന്നിട്ട് യൂണിവേഴ്സൽ ബാർ അകത്തേക്ക് പുഷ് ചെയ്യും. അപ്പൊ അത് അവിടെ ഫ്രീ ആവും. അപ്പൊ ഫ്രീ ആവുന്നതിന് ആര് കയറി പിടിക്കും? റിജിഡ് ബ്ലോക്ക് പിടിക്കും. അങ്ങനെ അത് എന്ത് ചെയ്യും? ഒരു സൈക്ലിക് ആയിട്ട് ഈ പീനിയൻ വീൽ എസ്കേപ്മെന്റ് വീലിന്റെ മുകളിൽ ഒരു സൈക്ലിക് പ്രോസസ് ആയിട്ട് ഇതൊക്കെ ഇവിടെ പല്ല് പോലെയാണെങ്കിൽ ഇതിന്റെ മുകളിൽ ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെക്കാനിസത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോക്കർ മെക്കാനിസം എന്ന് പറയാം. ഇതില് ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരേജ് എന്താവും? ഒരു ഭാഗത്തേക്ക് പോകും. എന്തായി കൃത്യമായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കിട്ടൂല. ആ ടൈറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ ലെറ്റർ അടിക്കുന്നതിനനുസരിച്ചും നമുക്ക് ആ ഒരു കൃത്യത്തിൽ ടൈപ്പ് ചെയ്ത് പോകുന്നത്. അവിടെ ലൂസായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ടൈറ്റ്നെസ് പോവും. ടൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ടൈപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പൊ റിജിഡ് ബ്ലോക്കും ലൂസ് ബ്ലോക്കും ഏകദേശം കൃത്യമായല്ലോ. ഇനി നമ്മൾ ഓരോ ക്യാരക്ടർ കീയും പ്രസ് ചെയ്യുമ്പോൾ അതായത് എ എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ കീ അല്ലേ. അപ്പോൾ എ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കീ നമ്മൾ പ്രസ് ചെയ്യുന്നു. ആ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്താണ്? യൂണിവേഴ്സൽ ബാർ ഉള്ളോട്ട് പോകുന്നു അല്ലെ, അകത്തേക്ക് പുഷ് ചെയ്യും. ഈ അകത്തേക്ക് യൂണിവേഴ്സൽ ബാർ പുഷ് ചെയ്യുന്ന സമയത്ത് ലൂസ് ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരിങ്ങനെ ടൂത്ത് ബൈ ടൂത്ത് ആയിട്ടാണ് ഉണ്ടാവുക. ആ ടൂത്ത് ബൈ ടൂത്ത് ആയിട്ടുള്ള ലൂസ് ഡോഗിന്റെ ഈ ഒരു ഇത് ഉള്ളിലേക്ക് പുഷ് ചെയ്യുന്നതിന്റെ മുകളിൽ കടി വരും അല്ലെ. പിന്നെ കടി വരുമ്പോ അതെന്താവും? പിന്നെ അടുത്തതൊന്ന് റിലീസ് ആവുമ്പോ എന്ത് ചെയ്യും? അതിനെ കയറി ആര് പിടിക്കും? റിജിഡ് ബ്ലോക്ക് പിടിക്കും. അപ്പം പിന്നെ ആ ക്യാരക്ടർ കീ ഫ്രീ ആയിപ്പോയി. പിന്നെ അടുത്തത് അടിക്കുമ്പോൾ അടുത്ത ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ സംഭവിക്കും. അപ്പൊ ഇതിങ്ങനെ സൈക്ലിക് പ്രോസസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് വരെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും അല്ലേ. ഇനി ഓരോ പിന്നെ ഇവിടെ നടക്കുന്ന ഓരോ ഇതിലും നമ്മൾ ടൂത്ത് ബൈ ടൂത്ത് ആയിട്ടാണ്, അതായത് ഓരോ പല്ലുകളിൽ കൂടെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പൊ ഈ ഒരു ഇതില് ടൂത്ത് ഓരോ ഇതിന്റെ തേയ്മാനം സംഭവിക്കും. ഡോഗ് ബ്ലോക്കിന് തേയ്മാനം സംഭവിക്കുമ്പോൾ എന്താണ്? ജെർക്കി മൂവ്മെന്റ് ആണ് ഉണ്ടാവുക. ഡോഗ് ബ്ലോക്കിന് തേയ്മാനം സംഭവിക്കുന്നതനുസരിച്ച് ജെർക്കി മൂവ്മെന്റ് ആണ് ഉണ്ടാവുക. ഓക്കെ, ഇനി ഡോഗ് ബ്ലോക്കിൽ റിജിഡ് ബ്ലോക്ക് പറഞ്ഞു, നമ്മൾ ലൂസ് ബ്ലോക്ക് പറഞ്ഞു. ലൂസ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റ് കടി വീഴുന്നത് ഏതാണ്? ലൂസ് ബ്ലോക്കിലാണ് അല്ലെ. ദെൻ അത് കഴിഞ്ഞ് അത് ഫ്രീ ആക്കുന്നത് ആരാണ്? റിജിഡ് ബ്ലോക്ക് ആണ്. റിജിഡ് എന്ന് പറഞ്ഞാൽ അനങ്ങാൻ നിൽക്കുക, ലൂസ് എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ചെയ്യുന്ന ആള്. ഇവനാണ് കടിക്കുക, ഇവൻ എന്ത് ചെയ്യും? ആ കടി ലൂസ് ആക്കും. ഓക്കെ, അപ്പം ഇതാണ് ഏത് റോക്കർ മെക്കാനിസത്തിലെ 3 പ്രധാനപ്പെട്ട പാർട്സ്. ഈ പാർട്സിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ കിട്ടുന്നത്. കാരേജിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നടക്കുന്നത് ഏതാണ്? ഈ റോക്കർ മെക്കാനിസത്തിലാണ്. ഈ റോക്കർ മെക്കാനിസത്തിൽ കാരേജിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നത് ആരാണ്? ഡോഗ് ബ്ലോക്ക് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഡോഗ് ബ്ലോക്കിന് മറ്റൊരു പേരുണ്ട്. എന്താണ്? ഡോഗ് ബ്ലോക്കിന്റെ മറ്റൊരു പേരാണ് എന്ത്? റോക്കർ.
ഇപ്പൊ ഏകദേശം കൃത്യമായി ഉണ്ടാവല്ലോ റോക്കർ മെക്കാനിസവും റോക്കറും തമ്മിലുള്ള ബന്ധം അല്ല ഡോഗ് ബ്ലോക്കും തമ്മിലുള്ള ബന്ധം. കാരേജിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? അല്ലെങ്കിൽ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നൽകുന്നത് ഡോഗ് ബ്ലോക്ക് ആണ്. ആ ഡോഗ് ബ്ലോക്കിന്റെ മറ്റൊരു പേരാണ് റോക്കർ. ഓക്കെ, ഇനി നമുക്ക് യൂണിവേഴ്സൽ ബാറിനെ കുറിച്ച് ഒന്ന് പറയാം. യൂണിവേഴ്സൽ ബാർ എന്താണ്? യൂണിവേഴ്സൽ ബാർ എവിടെയാണ്? സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിലാണ് ആര് കാണുക? യൂണിവേഴ്സൽ ബാറിനെ കാണുക. സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിൽ. സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിൽ ആണ് യൂണിവേഴ്സൽ ബാർ. പൊതുവെ എല്ലാ ടൈപ്പ് റൈറ്ററിലും ഉണ്ടാവുക. ഞാൻ ഇവിടെ പറഞ്ഞു, പൊതുവെ എല്ലാ ടൈപ്പ് റൈറ്ററിലും യൂണിവേഴ്സൽ ബാർ എവിടെയാ സെറ്റ് ചെയ്തിട്ടുള്ളത്? സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിലാണ്. പക്ഷെ ഹാൽഡ ടൈപ്പ് റൈറ്ററിൽ, ഏത് ടൈപ്പ് റൈറ്ററിൽ? ഹാൽഡ ടൈപ്പ് റൈറ്ററിൽ സെഗ്മെന്റിന്റെ ബാക്ക് ഭാഗത്തല്ല. ഏത്? ഹാൽഡ ടൈപ്പ് റൈറ്ററിൽ സെഗ്മെന്റിന്റെ ബാക്ക് ഭാഗത്തല്ല യൂണിവേഴ്സൽ ബാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കണേ. ഇനി ഈ യൂണിവേഴ്സൽ ബാറിൽ പിന്നെ എല്ലാ ടൈപ്പ് ബാറും എവിടെ വന്നിട്ടാണ് ആക്ട് ചെയ്യുക? എല്ലാ ടൈപ്പ് ബാറും ആക്ട് ചെയ്യുന്നത് എവിടെയാണ്? യൂണിവേഴ്സൽ ബാറിലാണ് എല്ലാ ടൈപ്പ് ബാറും വന്ന് ആക്ട് ചെയ്യുന്നത്. യൂണിവേഴ്സൽ ബാർ എവിടെയാണ്? സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മള് ഡെഡ് കീസിനെ കേട്ടില്ലേ? ഡെഡ് കീസ് അല്ലെ? ഡെഡ് കീ എന്ന് പറഞ്ഞാൽ ആരാ? അല്ലെ, എല്ലാ ടൈപ്പ് റൈറ്ററിലും ഡെഡ് കീ ഉണ്ടോ? ഇല്ലല്ലോ. മലയാളം ടൈപ്പ് റൈറ്ററിൽ ഡെഡ് കീ ഉണ്ട് അല്ലെ? മലയാളം ടൈപ്പ് റൈറ്ററിൽ, അതേപോലെ ഹിന്ദി ടൈപ്പ് റൈറ്ററിലൊക്കെ ഉള്ള ഒരു കീ ആണ് ഏത്? ഡെഡ് കീ. മലയാളം ടൈപ്പ് റൈറ്ററിലെ ഡെഡ് കീ ആണ് ഏത്? ചന്ദ്രക്കല. മലയാളം ടൈപ്പ് റൈറ്ററിലെ ഒരു ഏതാണ്? ഞാൻ കോട്ട് എഴുതാം, നിങ്ങൾക്ക് കാണും. മലയാളം ടൈപ്പ് റൈറ്ററിൽ ആണ് ഉള്ള ഡെഡ് കീ ഏതാണ്? ഏതാ? ചന്ദ്രക്കല അല്ലെ? ചന്ദ്രക്കലയാണ് ഏത്? മലയാളം ടൈപ്പ് റൈറ്ററിലൊക്കെ ഉള്ള ഡെഡ് കീ അല്ലെ? ഇനി ഈ ഡെഡ് കീ പ്രസ് ചെയ്യുമ്പോഴൊന്നും ഈ റോക്കർ മെക്കാനിസം ഒന്നും നടക്കൂല കേട്ടോ. റോക്കർ എന്ന് വെച്ചാൽ ഡെഡ് കീ എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല ഇത് പ്രസ് ചെയ്ത് വിചാരിച്ചിട്ട്. ബാക്കിയുള്ള എല്ലാ ക്യാരക്ടർ കീസ് പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ റോക്കർ മെക്കാനിസം ഒക്കെ അവിടെ നടക്കുന്നത്. ഓക്കെ, ഇനി ഈ ഡോഗ് ബ്ലോക്കുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കീ ഉണ്ട്. അതാണ് നമ്മളെ സ്പേസ് ബാർ. അതുകൊണ്ട് തന്നെ ഈ സ്പേസ് ബാർ പ്രസ് ചെയ്താലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ടൂത്ത് ബൈ ടൂത്ത് പ്രവർത്തനല്ലേ, അത് ഇവിടെ നടക്കൂല കേട്ടോ. അപ്പൊ ഇത് നേരിട്ട് എന്താണ്? ഡോഗ് ബ്ലോക്കുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കീ ആണ് ഏത്? സ്പേസ് ബാർ. ഓക്കെ, അപ്പം ഡോഗ് ബ്ലോക്കുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കീ ആണ് ഏത്? ഡോഗ് ബ്ലോക്കുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കീ ആണ് ഏത്? സ്പേസ് ബാർ. അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് നമ്മള് റോക്കർ മെക്കാനിസത്തിൽ ഉള്ളത്. അപ്പൊ നമുക്ക് ആ പോയിന്റ്സ് ഒക്കെ ഒന്നും കൂടി ഒന്ന് എന്ത് ചെയ്യാ? ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒന്ന് ഓർത്തെടുത്ത് നോക്കി. ഫസ്റ്റ് റോക്കർ മെക്കാനിസം പറഞ്ഞത് എങ്ങനെയാണ്? റോക്കർ മെക്കാനിസത്തിൽ ഏതൊക്കെ പാർട്സ് ആണുള്ളത്? ഓരോ പാർട്സുകളിലും എങ്ങനെയാണുള്ളത്? ആ ഓരോ പാർട്സുകളും വെച്ചിട്ട് എങ്ങനെയാണ് റോക്കർ മെക്കാനിസം നടക്കുന്നത് ഒക്കെ ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് നോക്കാം.
അപ്പൊ ഫസ്റ്റ് റോക്കർ മെക്കാനിസം ആണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും വേണ്ട. ഒന്നുമില്ലാതെ ഈ ക്ലീൻ ബോർഡിൽ നിന്ന് നിങ്ങൾ ഓർത്തെടുത്ത് പറയണം കേട്ടോ. റോക്കർ മെക്കാനിസം. അപ്പൊ റോക്കർ മെക്കാനിസത്തിൽ ഏതൊക്കെയാ ഉള്ളത്? റോക്കർ മെക്കാനിസം എന്ന് പറയുന്നത് എന്താ? അപ്പൊ നമുക്ക് എന്താന്നുള്ളത് തുടങ്ങി വരാം അല്ലെ. അപ്പൊ റോക്കർ മെക്കാനിസം എന്ന് പറയുന്നത് കാരേജിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് നടക്കുന്ന രീതിയാണ് എന്ത്? ഒരു റോക്കർ മെക്കാനിസം അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കിട്ടുന്ന ഓരോ പേപ്പറിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് കിട്ടുന്ന ഇതെങ്ങനെയാണെന്ന് ഉള്ളിൽ നടക്കുന്ന ടൈപ്പ് റൈറ്ററിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനമാണ് ഈ റോക്കർ മെക്കാനിസം. അപ്പൊ നമ്മൾ റോക്കർ മെക്കാനിസം പറഞ്ഞപ്പോ റോക്കർ മെക്കാനിസത്തിന്റെ 3 പാർട്സ് ആദ്യം പറഞ്ഞു. റോക്കർ മെക്കാനിസത്തിൽ ഉൾക്കൊള്ളുന്ന 3 പാർട്സുകൾ ഏതാണെന്ന് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? പീനിയൻ വീല്, എസ്കേപ്മെന്റ് വീല്, പിന്നെ ഏതായിരുന്നു ഇമ്പോർട്ടന്റ് ആയ ഒന്ന്? ഡോഗ് ബ്ലോക്ക് അല്ലെ. ഡോഗ് ബ്ലോക്ക്. അപ്പം ഡോഗ് ബ്ലോക്ക് തന്നെ ഒരു ഡോഗ് ബ്ലോക്ക് ആണോ ഉള്ളത്? അല്ലല്ലോ. എത്ര ഉണ്ട്? 2 ഡോഗ് ബ്ലോക്ക് ഉണ്ട് അല്ലെ. റിജിഡ് ബ്ലോക്കും ലൂസ് ബ്ലോക്കും അല്ലെ. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്തു? പീനിയൻ വീലിലേക്ക് പോയി അല്ലെ. പീനിയൻ വീൽ എന്ന് പറഞ്ഞിട്ട് എങ്ങനത്തെ വീലാ? ടൈപ്പ് റൈറ്ററിന്റെ സെന്ററിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വീലാണ് ഇത് പീനിയൻ വീല്. പീനിയൻ വീല് ചെറിയ വീലാണ്. പീനിയൻ വീല് എന്തുമായി കണക്ട് ചെയ്തിട്ടുണ്ട്? എസ്കേപ്മെന്റ് വീലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ 3 പോയിന്റ് അല്ലേ നമ്മൾ അവിടെ പഠിച്ചത്. ഇനി എസ്കേപ്മെന്റ് വീലിലേക്ക് വന്നു. എസ്കേപ്മെന്റ് വീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പീനിയൻ വീലിനെ നോക്കുമ്പോൾ വലിയ വീലാണ്. ടൈപ്പ് റൈറ്ററിന്റെ സെന്ററിൽ പീനിയൻ വീലിന്റെ തൊട്ട് ബാക്കിലായിട്ട് ആണ് ആരുള്ളത്? എസ്കേപ്മെന്റ് വീല് സ്ഥിതി ചെയ്തിട്ടുള്ളത്. ഈ എസ്കേപ്മെന്റ് വീലിലാണ് ആര് ആക്ട് ചെയ്യുന്നത്? ഡോഗ് ബ്ലോക്ക് ആക്ട് ചെയ്യുന്നത് അല്ലേ. ഇനി ഇത്രയാണ് നമ്മൾ എസ്കേപ്മെന്റ് വീലിനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ കൂടുതലായി നമ്മൾ പറഞ്ഞ ഡോഗ് ബ്ലോക്കിനെ കുറിച്ചാണ്. അപ്പം ഡോഗ് ബ്ലോക്ക് പറഞ്ഞു. ഡോഗ് ബ്ലോക്കിന്റെ മറ്റൊരു പേര് എന്തായിരുന്നു? റോക്കർ അല്ലെ. റോക്കർ എന്നാണ് ഡോഗ് ബ്ലോക്കിന്റെ മറ്റൊരു പേര്. അത് ഓർത്തു വെക്കാൻ നിങ്ങൾ ഈ റോക്കർ മെക്കാനിസം എന്നുള്ളത് ഓർത്തു വെച്ചാൽ മതി. റോക്കർ എന്നാണ് ഡോഗ് ബ്ലോക്കിന്റെ മറ്റൊരു പേര്. ഡോഗ് ബ്ലോക്ക് 2 ഉണ്ട്. ലൂസ് ബ്ലോക്കും റിജിഡ് ബ്ലോക്കും. പേര് പോലെ തന്നെ ഒന്ന് ഫ്രീയും. ആരായിരിക്കും ഫ്രീ? റിജിഡ് ആയിരിക്കോ ലൂസ് ആയിരിക്കോ? ലൂസ് അല്ലെ. റിജിഡ് എന്ന് പറഞ്ഞാല് ഇങ്ങനെ ടൈറ്റ് ആയി നിൽക്കുന്നതും അല്ലെ. ഇനി എങ്ങനെയാണ് ഡോഗ് ബ്ലോക്ക് ഉണ്ടാവുക? ഏകദേശം ഒരു ബോക്സ് പോലെ അല്ലെ. ഒരു ബോക്സ് പോലെ, ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ ഒരു ബോക്സ് പോലെ. ആ ബോക്സിന്റെ ഉള്ളിൽ ആരൊക്കെയായിരിക്കും? റിജിഡ് ബ്ലോക്കും ഉണ്ടാവും, ലൂസ് ബ്ലോക്കും ഉണ്ടാവും. ഇനി ലൂസ് ബ്ലോക്കിനെ കുറിച്ചും റിജിഡ് ബ്ലോക്കിനെ കുറിച്ചും പറഞ്ഞു. ഇനി ഡോഗ് ബ്ലോക്കുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കീ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ കീ ഏതാണ്? സ്പേസ് ബാർ. ഏതാണ് ആ കീ? സ്പേസ് ബാർ ഇല്ലേ. ഇനി ഡോഗ് ബ്ലോക്കും റിജിഡ് ബ്ലോക്കും എന്താണെന്ന് പറഞ്ഞു. അതേപോലെ പീനിയൻ വീൽ എന്താണെന്ന് പറഞ്ഞു. എസ്കേപ്മെന്റ് വീൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് എന്താ? അടുത്തത് നമ്മൾ പറഞ്ഞത് ഈ റോക്കർ മെക്കാനിസം എങ്ങനെയാണ് നടക്കുന്നതെന്ന് അല്ലെ. അപ്പം റോക്കർ മെക്കാനിസം നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാരേജ് എന്ത് ചെയ്യും? 1 ഡിഗ്രി മൂവ് ചെയ്യും അല്ലെ. കാരേജ് എങ്ങനെയാ 1 ഡിഗ്രി മൂവ് ചെയ്യുന്നത്? ഒരു ക്യാരക്ടർ കീ പ്രസ് ചെയ്യും അല്ലെ. ഒരു ക്യാരക്ടർ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് കാരേജ് 1 ഡിഗ്രി മൂവ് ചെയ്യും. എങ്ങടാ മൂവ് ചെയ്യുക? വലത്തുനിന്ന് ഇടത്തേക്കാണോ, ഇടത്തുനിന്ന് വലത്തേക്കാണോ? റൈറ്റ് ടു ലെഫ്റ്റ് ആണോ, ലെഫ്റ്റ് ടു റൈറ്റ് ആണോ? റൈറ്റ് ടു ലെഫ്റ്റ് അല്ലെ. അങ്ങോട്ട് മൂവ് ചെയ്യും. മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ക്യാരക്ടർ കീ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? കാരേജ് 1 ഡിഗ്രി മൂവ് ചെയ്യും. അപ്പൊ അവിടെ നടക്കുക എന്താ? യൂണിവേഴ്സൽ ബാർ ഉള്ളോട്ട് പുഷ് ചെയ്യും. ഉള്ളോട്ട് പുഷ് ചെയ്യുന്ന സമയത്ത് ഈ പല്ലുകൾ പോലെയല്ലേ ഈ റിജിഡ് ബ്ലോക്കും ലൂസ് ബ്ലോക്കും ഉള്ളത്. ഈ ഡോഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഡോഗിന് എന്താ? നിറച്ചും പല്ലല്ലേ. അതിന്റെ കടി, ആരെ കടി ആദ്യം കിട്ടുക? ലൂസ് ഡോഗിന്റെ കടിയിൽ ഇതെന്ത് ചെയ്യും? പ്രസ് ചെയ്ത് നിൽക്കും. അപ്പൊ ഇത് ഉള്ളോട്ട് പുഷ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ കടി അവിടുന്ന് വിടുന്ന സമയത്ത് അതിന് അടുത്തതിനെ പിടിക്കാൻ പോകും. അപ്പൊ ഈ വിടുന്നത് എന്താവും? ലൂസ് ഡോഗ് കയറി പിടിക്കും. അപ്പൊ അങ്ങനെ പിന്നെ അത് ഫ്രീ ആയി. പിന്നെ അടുത്ത ലെറ്റർ വരുമ്പോൾ വീണ്ടും ടൈപ്പ് ചെയ്യുമ്പോൾ ഇതന്നെ വീണ്ടും സംഭവിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഇതൊരു സൈക്ലിക് പ്രോസസ് ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് തീരുന്നവരെ ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കും. അങ്ങനെയാണ് റോക്കർ മെക്കാനിസം നടക്കുന്നത്. അത് ശരിക്കും അവിടെ ടൂത്ത് ബൈ ടൂത്ത് മൂവ്മെന്റ് എന്നാണ് പറയുക. അതായത് ഓരോ പല്ലായിട്ടാണ് അവിടെ നടക്കുന്നത് ഇല്ലേ. ഇത്രയാണ് നമ്മൾ ഡോഗ് ബ്ലോക്കിന്റെ മൂവ്മെന്റ് പറഞ്ഞത്. അതായത് റോക്കർ മെക്കാനിസത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് നമ്മൾ
പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞത് യൂണിവേഴ്സൽ ബാറിനെ കുറിച്ചാണ്. യൂണിവേഴ്സൽ ബാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സെഗ്മെന്റിന്റെ ബാക്കിലാണ് ആര് എല്ലാ ടൈപ്പ് റൈറ്ററിലും ആര് സ്ഥിതി ചെയ്യുക? യൂണിവേഴ്സൽ ബാർ സ്ഥിതി ചെയ്യുക. പക്ഷേ വേറൊരു ടൈപ്പ് റൈറ്ററിൽ, ഏത് ടൈപ്പ് റൈറ്ററില? ഹാൽഡ ടൈപ്പ് റൈറ്ററിൽ സെഗ്മെന്റിന്റെ ബാക്കിലല്ല ആര് സ്ഥിതി ചെയ്യുക? യൂണിവേഴ്സൽ ബാർ സ്ഥിതി ചെയ്യുക. പിന്നെ നമ്മൾ ഡെഡ് കീസിനെ കുറിച്ച് പറഞ്ഞല്ലേ. ഡെഡ് കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളം ടൈപ്പ് റൈറ്ററിൽ മാത്രമാണ്, അല്ലെ ഹിന്ദി ടൈപ്പ് റൈറ്ററിലൊക്കെയാണ് ഡെഡ് കീസ് ഉള്ളത്. ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്ററിൽ ആരില്ല? ഡെഡ് കീ ഇല്ല. മലയാളം ടൈപ്പ് റൈറ്ററിലെ ഡെഡ് കീ ആരാണ്? ചന്ദ്രകല, അല്ലെ? ചന്ദ്രകലയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എല്ലാ ടൈപ്പ് ബാറുകളും എവിടെയാണ് ആക്ട് ചെയ്യുന്നത്? യൂണിവേഴ്സൽ ബാറിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇത്രയല്ലേ നമ്മൾ പറഞ്ഞത്? ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലേക്ക് ഏകദേശം ഒന്ന് ഓടി വരുന്നില്ലേ? ഇനി നമ്മൾ പഠിക്കുന്ന സമയത്ത് ഓരോ പോയിന്റ്, അതായത് പീനിയൻ വീലിനെ കുറിച്ച് പറയുമ്പോൾ പീനിയൻ വീലിനെ കുറിച്ച് ഒരു പഠിക്കുക, പിന്നെ എസ്കേപ്മെന്റ് വീല് പഠിക്കുക, ഡോഗ് ബ്ലോക്ക്, റിജിഡ് ബ്ലോക്ക് പഠിക്കുക. ആ മൂന്നും എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞിട്ടാണ് അതിന്റെ എങ്ങനെയാണ് അവിടെ പ്രവർത്തനം നടക്കുന്നതെന്ന് പഠിക്കേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ആ 3 ഭാഗങ്ങളും പറഞ്ഞിട്ട് ലാസ്റ്റ് എങ്ങനെയാണ് ആ മെക്കാനിസം നടക്കുന്നതെന്ന് പറഞ്ഞത്. മറ്റ് തുടക്കത്തിൽ തന്നെ നിങ്ങളോട് എങ്ങനെയാണ് ആ മെക്കാനിസം നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ഡൗട്ട് ആയിരിക്കും. അതെങ്ങനെയാണ്, അത് ഏതാണ് ആ സാധനം, അങ്ങനെ വരുമ്പോ അങ്ങനെ വരിക, അങ്ങനെയുള്ള ഒരു ഡൗട്ട് വരും. ഇപ്പൊ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ഓരോ സാധനം എന്നുള്ളത്, ഓരോ പാർട്സ് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ മെക്കാനിസം പറയുമ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആവും. അപ്പം ഇത്രയാണ് റോക്കർ മെക്കാനിസം വരുന്നത്. ഈ റോക്കർ മെക്കാനിസത്തിൽ 3 പ്രധാനപ്പെട്ട പാർട്സുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ 3 പാർട്സുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ടൈപ്പ് റൈറ്ററിന്റെ പുതിയ ഭാഗത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.